പഴയ കാലമൊന്നുമല്ലല്ലോ. ഫൈസലും ഷഹാനയും വേണമെങ്കിൽ നേരിട്ട് കണ്ടു വർത്തമാനം പറഞ്ഞോട്ടെ. എന്താലേ നമ്മളന്ന് മാളി വെച്ച് കണ്ടപ്പോ കാര്യങ്ങൾ തന്നെ പെണ്ണ് കാണൽ വരെ എത്തുമെന്ന് ഞാൻ കരുതിയില്ല. എന്തു പറ്റി? വെള്ളം വല്ലതും വേണോ? ഇതായിരുന്നോ? ഇതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. എന്ത് ചെയ്തിട്ടും പോകണില്ല. പാട്ടിന്റെ ഇഷ്യൂ ഉണ്ടോ? ഉണ്ട്. എങ്കിലും ഇതൊരിക്കലും നെഗ്ലക്ട് ചെയ്ത് വിടരുത്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ കൊണ്ടാവാം ഇങ്ങനെ. ഭക്ഷണം പെട്ടെന്ന് കഴിക്കുമ്പോഴോ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കുടിക്കുമ്പോഴോ ഇതുപോലെ എക്സസ് എയർ നമ്മുടെ ഉള്ളിൽ പോയി ബേർപ്പിങ്ങിന് കാരണമാകും. കോൺസ്റ്റിപ്പേഷൻ, ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, ഗട്ട് ഇംബാലൻസ്, ഫുഡ് ഇൻടോളറൻസ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാവും. അതുകൂടാതെ ഫൈബർ റിച്ച് ഫുഡ്സ്, ബീൻസ്, ബ്രൊക്കോളി ഒക്കെ ഓവറായിട്ട് കഴിക്കുന്നത് നല്ലതല്ല. നമ്മുടെ ഗട്ട് ബാക്ടീരിയ ഇതിനൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഒരുപാട് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും. എന്തിന്? താൻ അടിക്കുന്ന ഈ ടെൻഷനും ആങ്സൈറ്റിയും വരെ ഇതിന് കാരണമാകും. അപ്പം ഇതിന് സൊല്യൂഷൻ ഒന്നുമില്ലേ? താൻ സ്ട്രെസ്സൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് നല്ലൊരു വെൽ ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യും. പിന്നെ ഫുഡ് ഓവറായിട്ട് കഴിക്കാതിരിക്കുക, പെട്ടെന്നും കഴിക്കാതിരിക്കുക. അതേപോലെ പെയിനോ നോസിയോ സ്റ്റൂളിൽ എന്തെങ്കിലും ബ്ലഡ് കാണുകയാണെങ്കിൽ വേഗം തന്നെ ഡോക്ടറെയും കാണണം. നന്നായി. എന്ത് ഏമ്പക്കം വന്നതോ? അല്ല, തനിക്കിതൊക്കെ അറിയാലോ, ഭാവിയിൽ ഉപകരിക്കുമല്ലോ.